ഏവർക്കും നമസ്കാരം. ഏവർക്കും മീ സ്പോർട്സ് എന്നീ ചാനലിലേക്ക് സ്വാഗതം. നീണ്ട 14 ഹോം വിജയങ്ങൾക്ക് ശേഷം ബാംഗ്ലൂർ എഫ് സി ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ തോൽവി ഏറ്റുവാങ്ങുന്നു. ഈ സീസണിൽ എവേ മാച്ചുകളിൽ തോൽവി അറിയാത്ത മുംബൈ ഈ കളിയും ജയിച്ച് അവരുടെ റെക്കോർഡ് നിലനിർത്തി. ഈ വിജയത്തിലൂടെ മുംബൈ എഫ് സി പോയിന്റ് ടേബിളിൽ 10 പോയിന്റുമായി 6-ം സ്ഥാനം കൈക്കലാക്കി. തോൽവിയാണെങ്കിലും ബാംഗ്ലൂർ അവരുടെ 3-ം സ്ഥാനം നിലനിർത്തി. ഈ കളിയിൽ ഷോട്ട്സിലും ഷോർട്ട്സ് ഓൺ ടാർഗറ്റിലും മാത്രമാണ് മുംബൈ മുന്നിൽ നിൽക്കുന്നത്. മറ്റു കാര്യങ്ങളിലെല്ലാം ബാംഗ്ലൂർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. 16-ാം മിനിറ്റിൽ ആഷിഖിന്റെ മിസ്സിലൂടെ സുഭാഷിഷ് മുംബൈക്ക് വേണ്ടി ആദ്യ ഗോൾ കണ്ടെത്തി. ആദ്യ ഹാഫ് മുംബൈക്ക് അനുകൂലമായി അവസാനിച്ചെങ്കിലും 58-ാം മിനിറ്റിൽ കിച്ചിച്ചിന്റെ സെൽഫ് ഗോളിലൂടെ ബാംഗ്ലൂർ സമനില പിടിക്കുകയായിരുന്നു. അതിനുശേഷം പകരക്കാരനായി കളത്തിലിറങ്ങിയ മുംബൈയുടെ സൂപ്പർ സബ് ഡിയാഗോ നിമിഷങ്ങൾക്കുള്ളിൽ തന്റെ കൃത്യം നിർവഹിച്ചു. റെഗുലർ ടൈമിന്റെ അവസാന നിമിഷങ്ങളിൽ ഹാൻഡിലൂടെ ലഭിച്ച പെനാൽറ്റിയിലൂടെ ഛേത്രി സമനില ഗോൾ നേടിയപ്പോൾ എല്ലാം അവസാനിച്ചു എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ജയത്തിനു വേണ്ടി ഉറപ്പോടെ കളിച്ച മുംബൈ അവസാന നിമിഷം റോളിംഗ് ബോർജസിലൂടെ അവരുടെ വിജയ ഗോൾ നേടി. ഈ ഐഎസ്എല്ലിൽ തോൽവികൾ വഴങ്ങാത്ത ബാംഗ്ലൂർ എഫ് സിക്ക് ഒരു വലിയ പ്രഹരം കൂടിയായിരുന്നു ഈ കളി. ഈ ഐഎസ്എല്ലിൽ ഇതുവരെ എല്ലാ ഹോം മത്സരത്തിലും ക്ലീൻ ഷീറ്റ് എന്ന അവരുടെ റെക്കോർഡും ഈ കളിയോടെ അവസാനിച്ചു. പൊതുവെ ഈ സീസണിൽ ഗോളുകൾ നേടുവാൻ മടിക്കുന്ന ബാംഗ്ലൂർ എഫ് സി ഇന്നത്തെ അവരുടെ കളിയിലും വേണ്ടത്ര ഗോളുകൾ നേടി തിളങ്ങുവാൻ അവർക്ക് സാധിച്ചില്ല. അവർ നേടിയ 2 ഗോളുകളും ഡയറക്റ്റ് ഗോളുകളായിരുന്നില്ല. സാധാരണ ഡിലേയിങ് ടാക്ടിക്സിലൂടെയും ഫിസിക്കൽ ഗെയിമിലൂടെയും കളിയെ മുതലെടുത്തുകൊണ്ടിരുന്ന ബാംഗ്ലൂർ എഫ് സിനെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകിക്കൊണ്ടായിരുന്നു മുംബൈ കളി ജയിച്ചത്. ഇനി 2 ദിവസത്തിനു ശേഷമാണ് ISL പുനരാരംഭിക്കുന്നത്. അന്നാണ് ബാംഗ്ലൂർ എഫ് സിയുടെ അടുത്ത മത്സരം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി ഗുവാഹട്ടിയിൽ വെച്ചാണ് ആ മത്സരം നടക്കുന്നത്. ഇനിയും ഇതുപോലുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.